സദാ നമിപ്പൂ ശിവപാദപത്മം, സദാ സ്മരിപ്പൂ ശിവശക്തിഭാവം, സദാ ജപിപ്പൂ ശിവനാമമന്ത്രം, സദാ ഭജിപ്പൂ നമഃ ശിവായ. കൊട്ടിയൂരമ്പലം കൈലാസമായി, ഭക്തപ്രവാഹത്തിൻ ഗംഗയാറായി, ദക്ഷന്റെ ഹോമത്തിൻ ഭൂമി വിളങ്ങി, ദക്ഷിണ കാശിയെ നമ്മൾ വണങ്ങി. കൊട്ടിയൂരമ്പലം കൈലാസമായി, ഭക്തപ്രവാഹത്തിൻ ഗംഗയാറായി, ദക്ഷന്റെ ഹോമത്തിൻ ഭൂമി വിളങ്ങി, ദക്ഷിണ കാശിയെ നമ്മൾ വണങ്ങി. സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ സത്യശിവ സൗന്ദര്യമേകും കൊട്ടിയൂർ നാഥനല്ലോ. കാലത്തൊരിക്കൽ ദുർഗാദേവിയെ പുത്രിയാക്കിടാൻ, ബ്രഹ്മാവിൻ കാരുണ്യത്താലെ നന്നായി തന്നെ തപസ്സും ചെയ്തു. അന്നേരം ദേവിയും തന്നിൽ പ്രസാദിച്ചല്ലോ, ദക്ഷന്റെ പുത്രിയെ ഭൂമിയിൽ വന്നു പിറന്നുവല്ലോ. കണ്ണിനു കർപ്പൂരമായവൾ വാണുവല്ലോ, നല്ലൊരു നാമം സതി എന്ന് ചൊല്ലി വിളിച്ചുവല്ലോ. കൊല്ലങ്ങളങ്ങിനെ പോകെ കന്യയായവൾ മെല്ലെ വളർന്നു, നല്ലൊരു ഭർത്താവിനായിട്ടു ദക്ഷനും തേടി നടക്കുകയായി. നാട്ടിലെ രാജാക്കന്മാരെ വിളിച്ചുവല്ലോ, രാജ്ഞിയായി പുത്രിയെ കാണുവാൻ ദക്ഷനും മോഹിച്ചല്ലോ. കൈലാസനാഥനെ പുത്രിയും മോഹിച്ചല്ലോ, കല്യാണം ചെയ്യാൻ സതിയും മനസ്സിൽ കൊതിച്ചുവല്ലോ. കൈലാസനാഥനെ തൻ്റെ ഭർത്താവാക്കണമെന്നുള്ള കാര്യം വൈകാതെ തന്നെ പറഞ്ഞു, ദക്ഷനും കോപിച്ചു ഗർജിച്ചുവല്ലോ. പുത്രിയെ കോപത്താലേറെ ശപിച്ചുവല്ലോ, പുത്രിയെ താടിക്കാനായിട്ടു ദക്ഷൻ അണഞ്ഞുവല്ലോ. ധൈര്യം വെടിയാതെ ശംഭുവെ ധ്യാനിച്ചല്ലോ, നാമങ്ങൾ ചൊല്ലി സതിയും തപസ്സിൽ മുഴുകിയല്ലോ. സൃഷ്ടിസ്ഥിതി
കൊടുത്തനാം ദക്ഷനന്നേരം സ്വയം വരത്തിന് കോപ്പുകൾ കൂട്ടി. നാട്ടിലെ രാജാക്കന്മാരെ വീട്ടിലേക്കു വിളിച്ചു വരുത്തി. അന്നേരം നല്ല മുഹൂർത്തവും വന്നു ചേർന്നു. മാല്യങ്ങൾ ചാർത്തിക്കൊണ്ടപ്പോൾ സറിയും ഒരുങ്ങി നിന്നു. പെട്ടെന്ന് വന്നതാ വേദിയിൽ ശങ്കരനും ദേവിയെ തേരിലെടുത്തു നഭസിൽ മറഞ്ഞുവല്ലോ. ശംഭുവോടുള്ളൊരു കോപം ദക്ഷന്റെ മാനസം തിങ്ങി നിറഞ്ഞു. ഗംഭീരയാഗം നടത്താൻ ദക്ഷ പ്രജാപതി പിന്നെ തുനിഞ്ഞു. ഭൂമിയിലാകെയും ദക്ഷൻ ക്ഷണിച്ചുവല്ലോ. രുദ്രനെ മാത്രം അക്കാലത്ത് ദക്ഷൻ ക്ഷണിച്ചതില്ല. ശംഭുവിൻ ശക്തിയെ ദക്ഷൻ സ്മരിച്ചതില്ല. ശങ്കര പാദങ്ങൾ ഓർത്തു മനസ്സിൽ വണങ്ങിയില്ല. അച്ഛന്റെ യാഗത്തെ കേട്ടു ദർശിക്കാനായിട്ടു മോഹിച്ചു ദേവി. അന്നേരം തന്നെ തടഞ്ഞു പിന്നെ സമ്മതം നൽകി പതിയും. ആനന്ദമോടെയൊരുങ്ങി വരുന്നു ദേവി. യാഗത്തിൻ വേദിയിൽ വേഗത്തിലെത്തി ദേവിയെന്ന് പുത്രിയെ കണ്ടപ്പോൾ ദക്ഷൻ പുച്ഛിച്ചേറെ ശകാരിച്ചു നിന്നു. ഞെട്ടിപ്പോയി അതു കേട്ടു നാണിച്ചേറെ വലഞ്ഞു ദേവി. അന്നേരം അഗ്നിയിൽ ദേഹം ത്യജിച്ചു ദേവി. അന്നേരം ആകാശഭൂമിയുമാകെ ഇരുണ്ടുപോയി. യാഗത്തിൽ സംഭവിച്ചൊരു സംഗതിയെല്ലാം അറിഞ്ഞല്ലോ ശംഭു. കോപത്താൽ തഞ്ചട തന്നിൽ ഉണ്ടായി വന്നിതു വീരന ഭദ്രൻ. യാഗത്തിൻ ശാലകളെല്ലാം തകർത്തു വീരൻ. ദക്ഷന്റെ കണ്ഠവും പിന്നെ അറുത്തു മുറിച്ചു ധീരൻ. ഇക്കഥ എല്ലാം നടന്ന സ്ഥലമിതല്ലോ കൊട്ടിയൂർ എന്ന തുനീളെ പ്രസിദ്ധവുമാണല്ലോ. സൃഷ്ടി സംഹാരം ചെയ്യുന്ന മൂർത്തിയല്ലോ സത്യശിവ സൗന്ദര്യം.